എന്നെ പറഞ്ഞു പറ്റിച്ചു പോയത്. ഇവനെ കല്യാണം കഴിക്കാനായിരുന്നു അല്ലേടി? എന്നെ ചതിച്ച നിന്നെ ഞാൻ വെറുതെ വിടില്ല. ചാരിയൊന്നും ചേരൂ. നിങ്ങൾ രണ്ടുപേരും ചേർന്ന് നടത്തിയ ഒത്തുകളിയായിരുന്നല്ലേ? നീ അത്രയ്ക്ക് വിവരം കെട്ടവളായി പോയില്ലോടി. നിന്റെ ഒരു ശാരിക നിയന്ത്രിക്കാനും അനുസരിപ്പിക്കാനും നിങ്ങളാരാ? മര്യാദയ്ക്ക് കൊടുത്തു പോ. മര്യാദ ഇല്ലാത്ത പെരുമാറുന്ന നിങ്ങളാ. നിങ്ങളുടെ നേട്ടത്തിന് വേണ്ടി ശാരിയുടെ സ്വപ്നതുല്യമായ ജീവിതമാ രണ്ടും കൂടി തകർത്തത്. ശാരിക്ക് ഇനി സ്വർഗതുല്യമായ ജീവിതമായിരിക്കും, അത് ഞാൻ ഉറപ്പു തരാം. നിന്റെ ഉറപ്പ് ആർക്ക് വേണം? ഇവള് കോടീശ്വരിയാണെന്ന് അറിഞ്ഞപ്പോ ഭർത്താവിനെ വിട്ടുകൊടുത്ത് സ്വത്ത് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന നീ ഒരു ഭാര്യയാണോ? ആന്റി, രാഖിയെ കുറിച്ച് അനാവശ്യം പറയരുത്. ഇത് ഞാൻ തിരഞ്ഞെടുത്ത ജീവിതമാ, എന്റെ മാത്രം തീരുമാനം. എന്നെ ചീറ്റ് ചെയ്തിട്ടാണോടി നിന്റെ ഈ തെരഞ്ഞെടുപ്പ്? നിനക്ക് വേണ്ടി ഒരുത്തൻ കാത്തിരിക്കുമ്പോ നിലവിൽ ഒരു ഭാര്യ ഉള്ളവനെ നിനക്ക് വേണമല്ലേ? ആവശ്യത്തിൽ കൂടുതൽ പണം ഉണ്ടെന്ന് കരുതി എന്തു തോന്നിയാസം വേണമെങ്കിലും കാണിക്കാമെന്നായോടി. ഇനി ഇവിടെ തൊടാൻ പോലുള്ള അവകാശം നിങ്ങൾക്കില്ല. ഓ, നീയാണല്ലോ ഇപ്പൊ ഇവളുടെ അവകാശി. താലി കെട്ടിയ ഭർത്താവ്. അപ്പോ ഇന്ന് മുതൽ ഇവള് നിന്റെ ആരാ? ഈ നിമിഷം മുതൽ ഞാനല്ല, ശാരിയ രാജീവന്റെ ഭാര്യ. അത് നീ പറ. ഇവനാണോ ഇനി നിന്റെ ഭർത്താവ്? അതെ.